സിറിയയിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെ വ്യോമാക്രമണം ഉണ്ടായത് ഏവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ആക്രമണത്തിൽ 7 പേർ കൊല്ലപ്പെട്ടതായാണ് വിവരം. ഇറാൻ കോൺസുലേറ്റിനെ ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തിയത് ഇസ്രായേലാണെന്ന് നിഗമനം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിൻ്റെ ബുക്സ് ഫോഴ്സിലെ മുതിർന്ന കമാൻഡർ ബ്രിഗേഡിയർ ജനറൽ മുഹമ്മദ് റസ സഹേദി വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായും പ്രസ് ടി വി അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇറാൻ എംബസിക്ക് സമീപത്തായുള്ള കോൺസുലേറ്റ് കെട്ടിടം ആക്രമണത്തിൽ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ആക്രമണത്തിൽ തിരിച്ചടിക്കുമെന്ന് ഇറാൻ ഉറപ്പു പറഞ്ഞിരിക്കുകയാണ്. ഇറാനു വേണ്ടി ശക്തമായി തിരിച്ചടിക്കാൻ ഹിസ്ബുള്ളയും രംഗത്തെത്തുമെന്ന് അവരും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ ആക്രമണം രൂക്ഷമാവാനാണ് സാധ്യത. ആക്രമണം കടുത്തതായിരിക്കുമെന്നും ഇറാൻ അംബാസിഡർ ഹുസൈൻ അബ്ഗരി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇസ്രായേലിൻ്റെ യുദ്ധവിമാനങ്ങളാണ് ആക്രമണങ്ങൾക്ക് പിന്നിലെന്ന് സിറിയൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഭീകരാക്രമണമാണ് ഇസ്രായേൽ നടത്തിയതെന്നും സിറിയൻ വിദേശകാര്യമന്ത്രി ഫൈസൽ മിഗ്ദാദ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആക്രമണത്തിനെതിരെ അന്താരാഷ്ട്ര നിയമനങ്ങളെ നഗ്നമായ ലംഘനം, സിറിയയുടെയും ഇറാൻ്റെയും പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റം, അപകടകരമായ സയനിസ്റ്റ് നീക്കം എന്നിങ്ങനെ വിമർശനം ഉയർന്നു കഴിഞ്ഞു. പലസ്തീനിലെ സായുധ സംഘടനയായ ഇസ്ലാമിക് ജിഹാദ് ആക്രമണത്തെ വഞ്ചന എന്ന് വിശേഷിപ്പിക്കുകയാണ് ചെയ്തത്. പാകിസ്ഥാൻ, ഒമാൻ, ഇറാഖ്, റഷ്യ എന്നിവയുൾപ്പെടെ നിരവധി രാജ്യങ്ങളും ഇറാൻ കോൺസുലേറ്റിന് നേരെയുള്ള ആക്രമണത്തെ അപലപിച്ച് രംഗത്ത് നിന്നിട്ടുണ്ട്. ആക്രമണം സ്വീകാര്യമല്ലെന്ന് റഷ്യ പ്രതികരിച്ചു കഴിഞ്ഞു. അതേസമയം ആക്രമണവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളിൽ ഇസ്രായേൽ ഇതുവരെ പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. അതിനിടെയാണ് അൽജസീറ ഭീകര ചാനലാണെന്നും രാജ്യത്ത് ചാനൽ അടച്ചുപൂട്ടുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയത്. സുരക്ഷാ ഭീഷണി ഉയർത്തുന്ന വിദേശ ചാനലുകൾ അടച്ചുപൂട്ടുന്നതിനുള്ള ബില്ലിന് പാർലമെൻറ്റ് അംഗീകാരം നൽകുകയും ചെയ്തിട്ടുണ്ട്. സുരക്ഷ ലംഘിച്ചെന്ന് കണ്ടെത്തുന്ന മാധ്യമങ്ങളെ അടച്ചുപൂട്ടാൻ രാജ്യത്തെ മുതിർന്ന മന്ത്രിമാർക്ക് അനുവാദം നൽകുന്നതാണ് പുതിയ നിയമം പാസാക്കിയിരിക്കുന്നത്. പാർലമെൻറ്റ് ബില്ലിന് അംഗീകാരം നൽകിയതിന് പിന്നാലെയാണ് അൽജസീറയ്ക്കെതിരെ പരസ്യ പ്രസ്താവനയുമായി നെതന്യാഹു രംഗത്തെത്തിയത്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങൾക്കെതിരെ അൽജസീറ നിരന്തരം ശബ്ദമുയർത്തുന്നതിനാൽ ചാനലിനെതിരെ നടപടിയെടുക്കണമെന്നത് ഇസ്രായേൽ ഏറെക്കാലമായി ചർച്ചയിലുള്ള കാര്യമായിരുന്നു. അൽജസീറ ഇസ്രായേലിൻ്റെ സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ചെന്നും അവരുടെ പ്രവർത്തനങ്ങൾ ഒക്ടോബർ 7 നടന്ന കൂട്ടക്കുരുതിക്ക് കാരണമായെന്നും നെതന്യാഹു എക്സിൽ കുറിക്കുകയുണ്ടായി. ചാനലിൻ്റെ പ്രവർത്തനം പൂർണ്ണമായും നിർത്തുന്നതിനായി പുതിയ നിയമപ്രകാരം ഉടൻ നടപടിയെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്നാൽ നെതന്യാഹുവിൻ്റെ പ്രസ്താവനയ്ക്കെതിരെ ഖത്തർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അൽജസീറ രംഗത്തെത്തിയിട്ടുണ്ട്. അപകീർത്തികരമായ ഇത്തരം ആരോപണങ്ങൾ ധീരമായ പ്രൊഫഷണൽ കവറേജ് തുടരുന്നതിൽ നിന്ന് ഒരിക്കലും തങ്ങളെ തടയില്ലെന്നും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അൽജസീറ അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള തങ്ങളുടെ ജീവനക്കാരുടെയും നെറ്റ്വർക്കിൻ്റെയും ഉത്തരവാദിത്തം നെതന്യാഹുവിന് ആയിരിക്കുമെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. ഇസ്രായേൽ വിരുദ്ധ പ്രവർത്തനം ആരോപിച്ച് അൽജസീറയുടെ സംരക്ഷണം നടത്താൻ നെതന്യാഹു ഏറെ നാളായി ശ്രമം നടത്തി വരികയായിരുന്നു. പാർലമെൻറ്റിൽ 71 വോട്ടുകൾക്കാണ് നിയമം പാസാക്കിയത്. ഒക്ടോബറിൽ ഗാസയിൽ യുദ്ധം ആരംഭിച്ചത് മുതൽ ദേശീയ താൽപ്പര്യങ്ങൾക്ക് ഭീഷണിയെന്ന് കരുതുന്ന വിദേശ മാധ്യമങ്ങളെ താൽക്കാലികമായി അടച്ചുപൂട്ടാൻ ഇസ്രായേൽ യുദ്ധകാല നിയന്ത്രണങ്ങൾ പാസാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം വിഷയത്തിൽ നിയമം പാസാക്കിയതിന് പിന്നാലെ അടച്ചുപൂട്ടലുമായി മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് ഇസ്രായേലിലെ കമ്മ്യൂണിക്കേഷൻ മന്ത്രി ലൽമോലോ കാർഹി പറയുകയുണ്ടായി. ഇസ്രായേലിനെതിരായ സായുധ പോരാട്ടത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഹമാസിൻ്റെ പ്രചാരണ വിഭാഗമായാണ് അൽജസീറ പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. യുദ്ധത്തിനിടെ അൽജസീറയുടെ നിരവധി മാധ്യമപ്രവർത്തകരും അവരുടെ കുടുംബാംഗങ്ങളും ഇസ്രായേൽ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഒക്ടോബർ 25 ഗാസ ബ്യൂറോ ചീഫ് വെയിൽ ദസ്ഫുദും ഭാര്യയും മകനും മകളും ചെറുമകനും മറ്റ് 8 ബന്ധുക്കളും ഇസ്രായേലിൻ്റെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഖത്തറിനെയും ചൊടിപ്പിച്ച സംഭവമായിരുന്നു. ഹമാസിൻ്റെ മുതിർന്ന നേതാവ് സലാഹ് അൽ അറൂറിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് തിരിച്ചടിക്കാൻ കാത്തിരിക്കുകയായിരുന്നു ലെബനീസ് സായുധ സംഘടനയായ ഹിസ്ബുള്ള. തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ബെയ്റൂത്തിൽ നടത്തിയ കൊലപാതകത്തിന് മറുപടി പറയാതെയോ ശിക്ഷിക്കപ്പെടാതെയോ പോവില്ലെന്ന് ഹിസ്ബുള്ള പ്രസ്താവനയിൽ അന്ന് പറഞ്ഞിരുന്നതാണ്. ലെബന് നേരെയുള്ള ഗുരുതരമായ ആക്രമണമാണെന്ന് ഹിസ്ബുള്ള ആരോപിച്ചിരുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിലെ അപകടകരമായ വഴിത്തിരിവാണിതെന്നും അവർ അന്ന് വിശേഷിപ്പിച്ചതാണ്. ഹമാസിൻ്റെ സഖ്യകക്ഷിയായ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമായ തെക്കൻ ബെയ്റൂട്ടിലാണ് ഇസ്രായേൽ വ്യോമാക്രമണം അന്ന് നടത്തിയത്. ഇസ്രായേൽ ആക്രമണത്തിൽ 600 അടക്കം 6 പേരാണ് കൊല്ലപ്പെട്ടത്. നേരത്തെ റാസി മൗസുമി സിറിയയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ ഇറാൻ റെവല്യൂഷണറി ഗാർഡിൻ്റെ മുതിർന്ന ജനറൽ കൊല്ലപ്പെട്ടിരുന്നതാണ്. എന്നാൽ കൊലപാതകത്തിൻ്റെ ഉത്തരവാദിത്തം ഇസ്രായേൽ ഏറ്റെടുത്തിരുന്നില്ല. ആക്രമണത്തെക്കുറിച്ച് പ്രതികരണം ആരാഞ്ഞപ്പോൾ ആക്രമണത്തിനും പ്രതിരോധത്തിനും തങ്ങൾ തയ്യാറാണെന്നും ഏത് സാഹചര്യത്തെയും നേരിടാൻ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് സജ്ജമാണെന്നും സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി പ്രതികരിച്ചിരുന്നു. ഈ യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിക്കുമെന്ന് ലോകരാഷ്ട്രങ്ങൾ ആഗ്രഹിക്കുമ്പോഴാണ് അതിന് വിപരീതമായ അനുഭവങ്ങൾ എപ്പോഴും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിൽ ഒതുങ്ങി നിന്ന യുദ്ധം ഇപ്പോൾ ലെബനോൺ, സിറിയ, യമൻ എന്നിവിടങ്ങളിലേക്ക് കൂടി വ്യാപിക്കുന്ന സ്ഥിതിയാണ്. ഒരു സെമി വേൾഡ് വാർ ആവുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. കാരണം യമനിലെ ഹൂതി വിമതർ ഇസ്രായേലിനെ തീർത്തേ അടങ്ങുന്ന എന്ന കലിപ്പിലാണ്. അവർ ഇസ്രായേൽ കൂടിയുള്ള കപ്പലുകളെ നിരന്തരം ആക്രമിക്കുകയാണ്. ഇസ്രായേലിൻ്റെ തൊട്ടടുത്തുള്ള ലെബനോണിലെ ഹിസ്ബുള്ളയാവട്ടെ ഈ കൊച്ചി യഹൂദരാഷ്ട്രവുമായി നേരത്തെ തന്നെ യുദ്ധത്തിലാണ്.
ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിൽ പൂർണ്ണമായി ഇടപെടാനാണ് ഹിസ്ബുള്ള എന്ന് ശ്രമിച്ചിരുന്നത്. ലബനാൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലെ മറ്റൊരു ഗാസയായി മാറ്റുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുപോലെ തന്നെ സിറിയയിലെ ഷിയ സഖ്യവും ഇസ്രായേലിനെ ഏത് രീതിയിലും തകർക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തങ്ങളുടെ പൗരന്മാരോട് സുരക്ഷയ്ക്കായി ഏതറ്റം വരെയും പോകുന്ന രാജ്യമാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ അവരുടെ ലോകോത്തര ചാരസംഘടനയായ മൊസാദിൻ്റെ കണ്ണുകൾ ഇനി ഈ രാജ്യങ്ങൾക്കുമേൽ ഉണ്ടാവുമെന്നും ഉറപ്പാണ്. ഇതിൽ യമനിലെ ഹൂതികളാണ് കപ്പൽ ആക്രമണങ്ങൾ ഇപ്പോൾ നടത്തുന്ന ഭീതി ഉയർത്തുന്നത്. ഇസ്രായേലിന് തലവേദന സൃഷ്ടിച്ച ഹിസ്ബുള്ളയുടെ 3 ഡ്രോണുകൾ ഇസ്രായേൽ ആഴ്ചകൾക്ക് മുമ്പ് നിലംപതിപ്പിച്ചിരുന്നു. നീണ്ടകാലമായി ഹിസ്ബുള്ള തങ്ങളുടെ ഡ്രോണുകളാൽ ഇസ്രായേലിനെ ലക്ഷ്യമിടുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രകൃതിവാതക ഖനനം സജീവമായ ഇസ്രായേലിൻ്റെ തീരപ്രദേശങ്ങളിലാണത്. എന്നാൽ കഴിഞ്ഞ കാലങ്ങളായി വളരെ നവീനമായ ഡ്രോണുകൾ ഹിസ്ബുള്ള ഉപയോഗിക്കുന്നുമുണ്ട്. ഇറാന് ഇതിൽ പങ്കുണ്ടെന്നും ഇസ്രായേൽ ആരോപിക്കുന്നുണ്ട്. ഇറാനിൽ ഡ്രോൺ ഗവേഷണം തകൃതിയായി നടക്കുകയും ചെയ്യുന്നുണ്ട്. തങ്ങളുടെ സൗഹൃദ സംഘടനയായ ഹിസ്ബുള്ള പോലുള്ളവയും ഡ്രോൺ ഗവേഷണത്തിൽ നവീകരണം നടത്തുന്നതിൽ ഇറാൻ പ്രോത്സാഹനം നൽകുന്നുണ്ടെന്നാണ് ആരോപണം. കമികാസെ വിഭാഗത്തിലെ ഡ്രോണുകളാണ് ഇറാനും സഖ്യകക്ഷികളും പ്രധാനമായി ഉപയോഗിക്കുന്നതെന്ന് പ്രതിരോധ ഗവേഷകർ പറയുന്നുണ്ട്. പോർമുന വഹിച്ച് ലക്ഷ്യത്തിലേക്കെത്തി ആക്രമണം നടത്തുന്നവയാണ് ഇവ. ഇറാൻ ഇറാഖ് യുദ്ധകാലം മുതൽക്ക് തന്നെ ഇറാൻ ഡ്രോൺ ഗവേഷണം സജീവമായി കൊണ്ടുപോകുന്നുണ്ടെന്നും ഹമാസും ഹിസ്ബുള്ളയും അടുത്ത കാലത്തായി കൈവരിച്ച ഡ്രോൺ സാങ്കേതിക വിദ്യയിലെ മുന്നേറ്റത്തിന് പിന്നിൽ ഇറാനാണെന്നും ഡാൻ ഗെരിറ്റ്സ്ക, ആദർ ഹോളണ്ട് മിച്ചൽ എന്നീ പ്രതിരോധ ഗവേഷകരുടെ പഠനം പറയുന്നുണ്ട്. 2004 ഇറാൻ നിർമ്മിത ഡ്രോണുകളിലൊന്ന് ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് അയക്കുകയും 5 മിനിറ്റോളം ഇസ്രായേൽ വ്യോമമേഖലയിൽ പറന്ന ഡ്രോണിനെ കണ്ടെത്താൻ ഇസ്രായേൽ റഡാറുകൾക്ക് ആയില്ലെന്നും പറയുന്നുണ്ട്. ഒടുവിൽ 3 മീറ്റർ നീളമുള്ള ഡ്രോൺ മെഡിറ്ററേനിയൻ കടലിലേക്ക് തകർന്നു വീഴുകയായിരുന്നു. 2005 മിസ്രാഡ് 1 എന്നുപേരുള്ള ഡ്രോൺ ഇസ്രായേലിലെ ഗൈലി മേഖലയിൽ നഗരങ്ങൾക്കിടയിൽ 30 കിലോമീറ്ററോളം ദൂരം പറന്നിരുന്നു. 2006 യുദ്ധസമയത്തും ഹിസ്ബുള്ള ഡ്രോണുകൾ ഉപയോഗിച്ചിരുന്നു. ഇതിലൊരെണ്ണം സ്ഫോടക വസ്തുക്കളുമായി ഒരു ഇസ്രായേൽ കപ്പലിനെ ലക്ഷ്യമിടുകയും ചെയ്തതാണ്. ഒരു ഡ്രോണിൽ 30 കിലോയിലധികം സ്ഫോടക വസ്തുക്കളും ഉണ്ടായിരുന്നു. തങ്ങളുടെ പ്രഖ്യാപിത ശത്രുക്കളായ ഇറാൻ, ഇറാൻ്റെ പിന്തുണയുള്ള ഹിസ്ബുള്ള, ഹൂതി, സിറിയയിലെ മിലിഷ്യകൾ തുടങ്ങിയവ ഡ്രോൺ സാങ്കേതിക വിദ്യ കൈവരിക്കുന്നത് ഇസ്രായേലിന് എന്നും ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ഹിസ്ബുള്ളയ്ക്ക് നിലവിൽ 2000+ ഡ്രോണുകളുണ്ടെന്നാണ് ആൽമ റിസർച്ച് ആൻഡ് എഡ്യൂക്കേഷൻ സെൻറ്റർ കഴിഞ്ഞ വർഷം പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. 2018 ഇറാൻ്റെ ഒരു ഡ്രോൺ ഇസ്രായേലി വ്യോമാതിർത്തി ലംഘിച്ച് പറക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിനെ ബൈറ്റ് ഷിയാൻ എന്ന സ്ഥലത്ത് വെച്ച് ഇസ്രായേലി സൈന്യം വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തു. 2019 തെക്കൻ സിറിയയിൽ വെച്ച് ഇറാൻ പിന്തുണയുള്ള ഒരു കൂട്ടം ഡ്രോൺ വിദഗ്ധരെ ഇസ്രായേൽ വധിച്ചിരുന്നു. സിറിയയിൽ F-35 വിമാനങ്ങൾ ഉപയോഗിച്ചും ഇറാനിൽ ഡ്രോണുകൾ ഇസ്രായേൽ വെടിവെച്ച് വീഴ്ത്തിയിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ മുൻ പ്രതിരോധ മന്ത്രി ബെന്നി ഗാൻഡൻ ഇറാനിൻ്റെ കഷാൻ ബേസ്, ഷെഗം ദ്വീപ് തുടങ്ങിയ സ്ഥലങ്ങളിൽ വൻകിട ഡ്രോൺ വികസന പ്രവർത്തന പരീക്ഷണങ്ങൾ നടക്കുന്ന ഇടങ്ങളാണെന്ന് ആരോപിച്ചിരുന്നു. ഇറാനും ഖത്തറും ഉൾപ്പെടെയുള്ള അറബ് രാഷ്ട്രങ്ങളുമായി ചേർന്ന് ഹിസ്ബുള്ള ആക്രമണം കടുപ്പിച്ചാൽ അത് ഇസ്രായേൽ ഏത് തരത്തിലാണ് നേരിടുക എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ആക്രമണത്തെ പ്രതിരോധിക്കാൻ മറ്റു വഴിയില്ലാതെ വന്നാൽ ഇസ്രായേൽ സാംസൺ ഓപ്ഷൻ പുറത്തെടുത്തേക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അങ്ങനെയെങ്കിൽ അത് ഒരു ഭൂഖണ്ഡത്തിലെ തന്നെ സർവനാശത്തിനും കൂട്ടക്കുരുതിക്കും കാരണമാകുമെന്നും വിലയിരുത്തുന്നുണ്ട്. ഇത് പരിഹരിക്കാൻ UN അടക്കമുള്ള മനുഷ്യാവകാശ സംഘടനകൾ ഇടപെടണമെന്നും ആവശ്യം ശക്തമായിരിക്കുകയാണ്.